സൗണ്ട് ഓഫ് ഫാർമർ പ്രോഗ്രാമിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പുതിയൊരു കൂൺപുരയെക്കുറിച്ചാണ്. കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കർഷകരുടെയും കുടുംബങ്ങളുടെയും സുഹൃത്തായി മാറിയ ഈരാറ്റുപേട്ട അരുവിത്തുറ ജോഷി ജോസഫ് ഇന്ന് ലോകം നേരിടുന്ന വൈറസ് രോഗങ്ങളെയും ജീവിതശൈലി രോഗങ്ങളെയും നേരിട്ട് ജീവിതം ആരോഗ്യപൂർണ്ണമാക്കാൻ അടുക്കളത്തോട്ടങ്ങൾ സഹായിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ അംഗീകരിച്ച സത്യമാണ്. സ്വന്തം ആവശ്യത്തിനുള്ള പഴം പച്ചക്കറികളിൽ നല്ലൊരു ശതമാനവും സ്വയം ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ കഴിഞ്ഞാൽ കുടുംബത്തിന് സന്തോഷവും ആരോഗ്യവും വർദ്ധിക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങളെ സമാധാനപരമായി പരിഹരിക്കാനും ബുദ്ധിശക്തിയും കഴിവും വർദ്ധിപ്പിക്കുവാനും ജൈവകൃഷി സഹായിക്കുന്നു. ജൈവ ഉൽപ്പന്നങ്ങൾ ഭക്ഷിക്കുന്നതിലൂടെ ആരോഗ്യവും സമാധാനവും സന്തോഷവും എന്നും ജീവിതത്തിൽ ഉണ്ടാവും. രോഗപ്രതിരോധ ശേഷി നേടി ജീവിതത്തിൽ ആരോഗ്യം വീണ്ടെടുക്കുവാൻ സഹായിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് കൂൺ. ഒന്ന് പരിശ്രമിച്ചാൽ ടെറസിൽ കൂൺ വിരിയിക്കാം. ഇരുട്ടുമുറികളുടെ ആവശ്യമില്ല. ഒരു വീടിന് ആവശ്യമായ കൂൺ ഉൽപ്പാദിപ്പിക്കാൻ 2 കൂൺ ചേമ്പറുകൾ മതി. വീടുകൾക്ക് യോജിച്ച കൂൺ ചേമ്പറിന് ജോഷി ജോസഫ് രൂപം നൽകിയത് കഴിഞ്ഞ വർഷമാണ്. വൈക്കോലോ അർക്കപ്പൊടിയോ ഉണങ്ങിയ വാഴപ്പോളയോ ഉപയോഗിച്ച് കൂൺ ബെഡുകൾ ഒരുക്കി 3 മുതൽ 5 വരെ ബെഡുകൾ തൂക്കുവാൻ കഴിയുന്നതാണ് ഒരു കൂൺ ചേമ്പർ. ഈ തരത്തിൽ 2 എണ്ണം ഉണ്ടെങ്കിൽ ഒരു സാധാരണ കുടുംബത്തിനാവശ്യമായ കൂൺ നിത്യേന ലഭിക്കും. ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു മഷ്റൂം ചേമ്പറാണ്. നമ്മളൊക്കെ കൂൺ കൃഷി ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ പ്രത്യേക ഡാർക്ക് റൂം വേണം, അല്ലെങ്കിൽ അതിനുള്ള ഒരു സ്ഥല സൗകര്യങ്ങളൊക്കെ വേണമായതുകൊണ്ട് പലരും കൂൺ കൃഷിയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൂണ് നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ചെറിയ ഒരു സ്ഥലത്ത് നമുക്കൊരു വീടിന്റെ മുറിയിലാണെങ്കിൽ പോലും ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് ഈ മഷ്റൂം ചേമ്പർ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ ഇത് നെറ്റ് കൊണ്ടുള്ള ഒരു ചേമ്പർ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യത്തിന് ഒരു 4 ബെഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കൂണ് എല്ലാ ദിവസവും തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇതുപോലുള്ള ഒരു 2 ചേമ്പർ ഉണ്ടെങ്കിൽ മാറി മാറി എല്ലാ ദിവസവും നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കൂൺ കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് വീടിന്റെ അതിലൊരു കോണില് തൂക്കിയിട്ടാൽ മതി. പുറത്തുനിന്നുള്ള മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരാതെ നമുക്കിതിനെ കൂണിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഈർപ്പത്തിന്റെ കുറവ് വന്നാൽ അല്ലെങ്കിൽ വലിയ ചൂട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഇതിൽ നെറ്റിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു തുണി നനച്ചിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് ആവശ്യത്തിനുള്ള ഈർപ്പം നിലനിർത്തിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കൂൺ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. അതാണ് ഒരു മഷ്റൂം ചേമ്പർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഈ ഒരു സംവിധാനം.